ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായി തടുപ്പുകുളങ്ങര കാവ് ഉത്തരകേരളത്തിലെ മൂഗാംബിക എന്ന് വിളിപ്പേരുള്ള കരുവെള്ളൂർ പലിയേരി മൂഗാംബിക ക്ഷേത്രകാവിൽ വംശനാശ ഭീഷണി നേരിടുന്ന അനേകം മരങ്ങളെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുകയാണ്. കേരള ജൈവ വൈവിധ്യ ബോർഡ് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ച അഞ്ചു കേന്ദ്രങ്ങളിൽ വടക്കൻ കേരളത്തിൽ നിന്ന് പലിയേരിക്കാവ് മാത്രമാണുള്ളത്. ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി തുടച്ചു നീക്കപ്പെട്ടേക്കാവുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് ഈ തടുപ്പുകുളങ്ങര കാവ് സംരക്ഷിച്ചു നിർത്തുന്നത്. ഇവിടത്തെ 40 ഓളം സസ്യവിഭാഗങ്ങൾ സഹ്യപർവ്വതങ്ങളിൽ മാത്രം കാണപ്പെടുന്നവയാണ്. തീരദേശ ചതുപ്പുകൾ എന്ന വനവിഭാഗത്തിൽപ്പെടുന്ന മിസ്റ്റിക് ചതുപ്പുകാടുകളാണ് ഇവിടെയുള്ളത്. വംശനാശം നേരിടുന്നു എന്ന് രേഖപ്പെടുത്തിയ വാദം കൊല്ലി മരങ്ങൾ അഥവാ സിസിജിയം ട്രാവൻകൂറിക്കമാണ് ഇവിടത്തെ പ്രധാന മരവർഗം. പിണ്ടി, വെമ്പാല, ആറ്റുകടമ്പ്, ഊറാവ് എന്നിവയാണ് മറ്റു മരങ്ങൾ. ചെറുകൈത എന്ന ഇനമാണ് ഇവിടെ കാണപ്പെടുന്ന പ്രധാന ചെറുസസ്യം. ഒഫാറി, സിയാ പെറ്റിനേറ്റ എന്ന അപൂർവ സസ്യവും ഇവിടെ അടിക്കാടായി വളരുന്നുണ്ട്. വംശനാശം സംഭവിക്കാൻ ഇടയുള്ളവയെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചുവന്ന പുസ്തകത്തിൽ സ്ഥാനം പിടിച്ച മിരിസ്റ്റിക്ക ഫാച്യുവ എന്ന സസ്യജാതിയാണ് കാവിലെ സസ്യജാതികളിൽ ഏറ്റവും അപൂർവം. 50 വ്യത്യസ്ത കുടുംബങ്ങളിലായി 120 ഓളം സപുഷ്പി സസ്യങ്ങൾ ഈ കാവിലുണ്ട്. കൂടാതെ സൈലന്റ് വാലിയിലും ആലപ്പുഴയിലും മാത്രം കണ്ടെത്തിയ ആനവായ് മരവും ഇവിടെയുണ്ട്. ചീമേനി കുന്നുകളിലെ ശൂലാപ്പ് കാവിൽ നിന്ന് പലിയേരി കാവിനോട് ചേർന്നൊഴുകുന്ന കാനംതോട് ഉത്ഭവിക്കുന്നുണ്ട്. വർഷം മുഴുവൻ ഈ തോട്ടിൽ നീരുറവ ഉള്ളതുകൊണ്ട് തന്നെയാണ് പലിയേരിക്കാവിലെ അത്യപൂർവമായ ഈ ആവാസ വ്യവസ്ഥയെ ഇങ്ങനെ തന്നെ നിലനിർത്താൻ നമുക്ക് കഴിയുന്നത്. കാവിനെയും മരങ്ങളെയും പ്രകൃതിയെയും ആരാധിക്കുക എന്നത് നമുക്ക് പൈതൃകമായി കിട്ടിയതാണ്. വൈദ്യവും മന്ത്രവാദവും ജ്യോതിഷവും ശില്പതന്ത്രവും ഒക്കെ അഗാധ പാണ്ഡിത്യം നേടിയിരുന്ന പലിയേരി എഴുത്തച്ഛനാണ് ഈ കാവിനകത്ത് മൂകാംബിക ക്ഷേത്രം സ്ഥാപിച്ചത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവുമായി ഏറെ സാമ്യം പുലർത്തുന്നതാണ് ഈ പലിയേരി കാവ്. നവരാത്രി ദിനങ്ങളിൽ ക്ഷേത്രത്തിന് നൽകുന്ന അതേ പ്രാധാന്യം തന്നെയാണ് ഈ കാവിനും ഭക്തജനങ്ങൾ നൽകുന്നത്.